വർക്ക്ഷോപ്പ് കാൽക്കുലേഷൻ ആൻഡ് സയൻസ് ആണ് ഇന്ന് എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാല്. അപ്പൊ അതിലെ ടോപ്പിക് എന്ന് പറഞ്ഞത് പ്രഷർ ആണ് എടുക്കുന്നത്. പ്രഷർ എന്നുള്ള ഒരു ചാപ്റ്റർ ആണ് എടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് പറയാൻ പോണത് കൺസെപ്റ്റ് ഓഫ് പ്രഷർ ആണ്. എന്താണ് പ്രഷർ എന്നുള്ളത്? നമുക്ക് എല്ലാവർക്കും അറിയാം പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താണ്? മർദ്ദം എന്നുള്ളതാണ്. അപ്പോ ഇവിടെ പ്രഷർ എന്ന് പറഞ്ഞാല് ഒരു യൂണിറ്റ് വിസ്തീർണത്തിൽ അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഏരിയയില് ഒരു ബോഡിയില് ഉണ്ടാക്കുന്ന, അതായത് കൊടുക്കുന്ന ഒരു ഫോഴ്സിനെ ആണ് എന്തെന്ന് പറഞ്ഞത്? പ്രഷർ എന്ന് പറഞ്ഞത്. ഇവിടെ പ്രഷർ കാണാനുള്ള ഇക്വേഷൻ എന്താ വരുന്നത്? പി ഇസ് ഈക്വൽ ടു എഫ് ബൈ എ ആണ് വരുന്നത്. അതിൽ പി എന്ന് പറഞ്ഞത് പ്രഷർ ആണ്, എഫ് എന്ന് പറഞ്ഞാല് ഫോഴ്സ്, ഏരിയ എന്ന് പറഞ്ഞാല് ഏരിയ ആണ് വരുന്നത്. അപ്പോ നമ്മളൊരു എക്സാമ്പിൾ ആണ് നെക്സ്റ്റ് പറയുന്നത്, അതായത് പ്രഷർ കാണാനുള്ള എക്സാമ്പിൾ ആണ് പറയുന്നത്. എ ലിക്വിഡ് ഗിവ്സ് ഫോഴ്സസ് ഓഫ് 100 ന്യൂട്ടൺ ഓവർ ആൻ ഏരിയ ഓഫ് 2 മീറ്റർ സ്ക്വയർ. വാട്ട് ഈസ് ദി പ്രഷർ? അതായത് 2 മീറ്റർ സ്ക്വയർ ഏരിയയില് ഒരു 100 ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ പ്രഷർ എത്രയാണെന്നാ പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് എന്തൊക്കെ തന്നിട്ടുള്ളത്? എഫ് തന്നിട്ടുണ്ട് 100 ന്യൂട്ടൺ ആണെന്നുള്ളത്, അതേപോലെ എത്ര ഏരിയയിലാണ് കൊടുക്കുന്നത് എന്നുള്ളതും തന്നിട്ടുണ്ട്. ഏരിയ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 മീറ്റർ സ്ക്വയർ ആണ് തന്നിട്ടുണ്ട്. പ്രഷർ ആണ് നമുക്ക് കാണേണ്ടത്. നമുക്ക് ഇക്വേഷൻ നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എത്രയാണ് പി ഇസ് ഈക്വൽ ടു എഫ് ബൈ എ എന്ന് പറഞ്ഞാല് ഈക്വൽ ടു 100 ÷ 2 ഇസ് ഈക്വൽ ടു എത്ര വരും? 50 ന്യൂട്ടൺ പെർ m² വരും. നെക്സ്റ്റ് ആണ് വരുന്നത് പ്രോപ്പർട്ടീസ് ഓഫ് പ്രഷർ. പ്രഷറിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്നാ പറഞ്ഞത്. അതിൽ ഫസ്റ്റ് വൺ ആണ് വരുന്നത്, ദ പ്രഷർ ഇൻ എ ലിക്വിഡ് ഇൻക്രീസ് വിത്ത് ഇൻക്രീസ് ഇൻ ഡെപ്ത്. അതായത് ഒരു ലിക്വിഡിലെ പ്രഷർ ഇൻക്രീസ് ചെയ്യും. എപ്പോ? അവിടുത്തെ ആഴം കൂടുന്നു, അതായത് ഡെപ്ത് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ലിക്വിഡിലെ പ്രഷറും അതിനനുസരിച്ചിട്ട് ഇൻക്രീസ് ആകും. സെക്കൻഡ് വൺ ആണ് ദ പ്രഷർ അറ്റ് എ പോയിന്റ് ഇൻക്രീസ് വിത്ത് ദി ഡെൻസിറ്റി ഓഫ് എ ലിക്വിഡ്. അതായത് ഒരു പോയിന്റ്, ഒരു ലിക്വിഡിലെ പോയിന്റില് ഏതെങ്കിലും ഒരു ഘട്ടത്തില് ഡെൻസിറ്റിക്ക് അനുസരിച്ചിട്ട് അവിടുത്തെ പ്രഷറും എന്താവും? ഇൻക്രീസ് ചെയ്യും. തേർഡ് വൺ ആണ് പറഞ്ഞത് ദ പ്രഷർ ഇൻ സെയിം ഇൻ ഓൾ ഡയറക്ഷൻ എബൌട്ട് എ പോയിന്റ് ഇൻ എ ലിക്വിഡ് അറ്റ് റെസ്റ്റ്. ലിക്വിഡ് റെസ്റ്റിലാകുമ്പോൾ, അതായത് ഒരു പോയിന്റിൽ ലിക്വിഡ് റെസ്റ്റിലാണ് നിൽക്കണമെങ്കിൽ അവിടുത്തെ പ്രഷർ എന്ന് പറഞ്ഞാൽ സെയിം ഇൻ ഓൾ ഡയറക്ഷൻ ആണ്. എല്ലാ ഡയറക്ഷനിലോട്ടും അവിടുത്തെ പ്രഷർ എന്തായിരിക്കും? സെയിം ആയിരിക്കും. അതാണ് തേർഡ് വൺ പറയുന്നത്. ലാസ്റ്റ് വൺ ആണ് പറഞ്ഞത് അപ്വാർഡ് പ്രഷർ അറ്റ് എ പോയിന്റ് ഇൻ എ ലിക്വിഡ് ഈസ് ഈക്വൽ ടു ദി ഡൗൺവാർഡ് പ്രഷർ. അതായത് ഒരു ലിക്വിഡിലെ ഒരു പോയിന്റിൽ, ആ ലിക്വിഡിലെ പോയിന്റ് അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ അവിടുത്തെ അപ്വാർഡ് പ്രഷറിന് ഈക്വൽ ആയിരിക്കും എന്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡൗൺവാർഡ് പ്രഷർ. ഇത്രയാണ് പ്രോപ്പർട്ടീസ് ഓഫ് പ്രഷർ എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ് വണ്ണാണ് വരുന്നത് പാസ്കൽ ലോ. പാസ്കൽ ലോ എന്ന് പറഞ്ഞാൽ എന്താണ് പാസ്കൽ നിയമം എന്നാണ് പറയുന്നത്. പാസ്കൽ ലോ എന്ന് പറയുകയാണെങ്കിൽ ഒരു ദ്രാവകത്തിൽ അല്ലെങ്കിൽ ഒരു ലിക്വിഡിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിന്ദുവിൽ ഉണ്ടാകുന്ന പ്രഷറിന് അതേ അളവിൽ ദ്രാവകത്തിൻ്റെ അല്ലെങ്കിൽ ലിക്വിഡിൻ്റെ എല്ലാ ഭാഗത്തിലോട്ടും ഈക്വൽ ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അതിനെയാണ് എന്തെന്ന് പറഞ്ഞത്? പാസ്കൽ ലോ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് അപ്ലിക്കേഷൻസ് ഓഫ് പാസ്കൽ ലോ. അതായത് ഈ പാസ്കൽ നിയമം അനുസരിച്ചിട്ട് ഡിഫറെൻ്റ് മെനി ടൈപ്സ് ഓഫ് ഡിവൈസസ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വണ്ണാണ് വരുന്നത് സിംഫണ്, അതേപോലെ ഹൈഡ്രോളിക് ലിഫ്റ്റ്, എയർ കംപ്രസർ, റോട്ടറി പമ്പ് ആൻഡ് ഹൈഡ്രോളിക് ബ്രേക്ക്. ഇത്രയും ഡിവൈസസ് എന്തനുസരിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്? പാസ്കൽ ലോ അനുസരിച്ചിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. പാസ്കൽ ലോ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഡിവൈസസ് ആണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഈ ഫിഗർ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോളിക് പ്രസ്, നെക്സ്റ്റ് വരുന്നത് ഹൈഡ്രോളിക് ലിഫ്റ്റ് ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് ഹൈഡ്രോളിക് പ്രസ്. ഹൈഡ്രോളിക് പ്രസ്സിൻ്റെ പ്രിൻസിപ്പിൾ ആണ് പറയുന്നത്. അതിൽ ഈ ഫിഗർ തന്നിട്ടുണ്ട്. ഫിഗറിൽ പറഞ്ഞിട്ടുള്ളത് രണ്ട് സിലിണ്ടർ ആണ് തന്നിട്ടുള്ളത്. ആ രണ്ട് സിലിണ്ടറിൻ്റെയും ക്രോസ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ് വരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ സ്മോൾ ആണ്, രണ്ടാമത്തേന്ന് പറഞ്ഞാൽ എന്താണ് ലാർജ് ആണ് വരുന്നത്. അത് രണ്ടിനെയും കൂടി കണക്ട് ചെയ്തിട്ട് ഒരു ട്യൂബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അപ്പാരറ്റസിൽ എന്ത് നിറച്ചിട്ടുണ്ട്? ലിക്വിഡ് ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഈ രണ്ട് സിലിണ്ടറിനെയും ഫിറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒരു എയർ ടൈറ്റ് പിസ്റ്റൺ ഉപയോഗിച്ചിട്ടാണ് ഈ രണ്ട് സിലിണ്ടറും ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചാൽ ബൈ ഗിവിങ് എ സ്മോൾ ഇൻപുട്ട് ഫോഴ്സസ് ഓൺ എ പ്ലഞ്ചർ ഓഫ് എ സ്മോൾ ക്രോസ് സെക്ഷണൽ ഏരിയ. അതായത് ഈ ഒരു ഫിഗറിൽ സ്മോൾ ക്രോസ് സെക്ഷണൽ ഏരിയയുള്ള ഒരു സിലിണ്ടർ തന്നിട്ടുണ്ട്. ആ സിലിണ്ടറിൽ ഒരു ഇൻപുട്ട് അതായത് ഇൻപുട്ട് ഫോഴ്സ് കൊടുക്കും. അതായത് പ്ലഞ്ചർ യൂസ് ചെയ്തിട്ട് അവിടെ ഒരു ഫോഴ്സ് കൊടുക്കും. ആ ഫോഴ്സ് കൊടുക്കുമ്പോൾ ഈ ഒരു ലാർജ് സിലിണ്ടറിലായിട്ട് എന്ത് കൊടുത്തിട്ടുണ്ട്, ഒരു വെയിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ വെയിറ്റ് പൊങ്ങും. ഈ ഒരു ചെറിയ സ്മോൾ ക്രോസ് സെക്ഷണൽ ഏരിയയിൽ ഒരു ഫോഴ്സ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എവിടെയാണ് പ്രൊഡ്യൂസ് ചെയ്യണത്, അതിൻ്റെ ലാർജ് ആയിട്ടുള്ള സിലിണ്ടറിലായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യണത്. അതാണ് ഈ ഒരു പാസ്കലോ വരുന്നത്. ഈ പാസ്കലോ നിയമം എന്ന് പറഞ്ഞാൽ സ്മോൾ ഇൻപുട്ട് പ്രഷർ എക്സ്റ്റേർട്ട് ചെയ്യുമ്പോൾ അതായത് അവിടെ കൊടുക്കുമ്പോൾ ഈ പ്ലഞ്ചർ എന്ത് ചെയ്യും, ട്രാൻസ്മിറ്റ് ചെയ്യും. പ്ലഞ്ചർ ലിക്വിഡിനെ ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് ഈ ഒരു എന്തിലോട്ട് പോകും, ലാർജ് ആയിട്ടുള്ള സിലിണ്ടറിലോട്ട് പോകും. അപ്പോൾ അവിടുത്തെ ഉള്ള വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, മുകളിലോട്ട് പൊങ്ങും. ഈ ഒരു രീതിയാണ് എന്തെന്ന് പറഞ്ഞത്, ഹൈഡ്രോളിക് പ്രസ് എന്ന് പറഞ്ഞത്. കാണാനുള്ള ഇക്വേഷൻ ആണ് വരുന്നത്, ഫോഴ്സ് ഓൺ പ്ലഞ്ചർ ഡിവൈഡഡ് ബൈ പ്ലഞ്ചർ ഏരിയ ഈക്വൽ ടു വെയിറ്റ് ഓൺ ദി റാം ഡിവൈഡഡ് ബൈ റാം ഏരിയ. ഫോഴ്സ് ഓൺ പ്ലഞ്ചർ എന്ന് പറഞ്ഞാൽ സ്മോൾ ക്രോസ് സെക്ഷണൽ ഏരിയയിൽ വരുന്നതാണ്. വെയിറ്റ് ഓൺ ദി റാം എന്ന് പറഞ്ഞാൽ ലാർജ് ക്രോസ് സെക്ഷണൽ ഏരിയയിൽ വരുന്നതാണ്. അപ്പോൾ അവിടുത്തെ ഏരിയയും അവിടുത്തെ ആ ഒരു വെയിറ്റും ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് ഷോർട്ട് ഫോം എന്ന് പറഞ്ഞാൽ എഫ് ബൈ എ ഈക്വൽ ടു ഡബ്ല്യു ബൈ എ ആണ്. വെയിറ്റ് ഓൺ ദി റാം എന്ന് പറഞ്ഞാൽ അതായത് നമുക്ക് വെയിറ്റ് ഓൺ ദി റാം ആണ് കാണേണ്ടതെങ്കിൽ ഡബ്ല്യു ഇസ് ഈക്വൽ ടു എഫ് ഇൻറ്റു എ, അതായത് ക്യാപിറ്റൽ എ ഡിവൈഡഡ് ബൈ സ്മോൾ എ ആണ്. താഴെ കൊടുത്തിട്ടുള്ളത് അതിന് എക്സാമ്പിളാണ്, അതായത് ഹൈഡ്രോളിക് പ്രസ്സിന് എക്സാമ്പിളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് വരുന്നത് പ്രോപ്പർട്ടീസ് ഓഫ് എയർ. എയറിൻ്റെ പ്രോപ്പർട്ടീസ് ആണ് പറയണത്. അതിൽ ഫസ്റ്റ് വൺ പറയണത് ഒരു എയർ എന്ന് പറയുകയാണെങ്കിൽ ഗ്യാസിയസ് അതായത് വാതകങ്ങളുടെ മിശ്രിതമാണ് എന്തെന്ന് പറഞ്ഞാൽ എയർ എന്ന് പറഞ്ഞാൽ ആ എയർ എന്തായിരിക്കും, ഇൻവിസിബിൾ ആയിരിക്കും, നമുക്ക് കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ കളർലെസ് ആയിരിക്കും. പിന്നെന്താണ് ഓർഡർലെസ് എന്ന് പറഞ്ഞാൽ എന്താണ്, മണമില്ലാത്തതായിരിക്കും. അതേപോലെ ടേസ്റ്റ്ലെസ് ആയിരിക്കും, അതായത് അതിന് രുചിയില്ലാത്തതുമായിട്ടാണ് എന്തെന്ന് പറഞ്ഞത്, എയർ എന്ന് പറഞ്ഞത്. അത് രണ്ടാമത്തെന്ന് പറയുകയാണെങ്കിൽ അതിൽ എയറിൽ കുറച്ച് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആ ഘടകങ്ങളാണ് പറഞ്ഞത് 78% നൈട്രജനും 21% ഓക്സിജനും ആയിരിക്കും. ആൻഡ് 1% എന്തായിരിക്കും, അതർ ഗ്യാസിയസ് ഫോംസ് ആയിരിക്കും അതിൽ അടങ്ങിയിട്ടുണ്ടാവുക എയറിൽ. നെക്സ്റ്റ് പറഞ്ഞത് എന്താണ് അറ്റ്മോസ്ഫിയർ എന്നാണ്. അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഭൂമിയുടെ ചുറ്റുള്ള അതായത് ഭൂമിൻ്റെ ചുറ്റുഭാഗമുള്ള വാതക പാളിയാണ്, അതായത് ഗ്യാസിയസ് ലെയറിനെയാണ് എന്തെന്ന് പറഞ്ഞത്, അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് വരുന്നത് പ്രഷർ റിലേഷൻഷിപ്പ്. പ്രഷർ റിലേഷൻഷിപ്പിൽ ഫസ്റ്റ് വണ്ണാണ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ. അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് പറയുകയാണെങ്കിൽ ഭൂമിയുടെ ചുറ്റുമുള്ള വായു ഭൂമിയുടെ എർത്ത് സർഫസ് അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു പ്രഷർ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രഷർ എർത്ത് സർഫസിനെ നേരിട്ടാണ് അതായത് ഡയറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ ഒരു പ്രഷറിനെയാണ് എന്തെന്ന് പറഞ്ഞത്, അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ന് പറയുന്നത്. ഈ അറ്റ്മോസ്ഫിയർ പ്രഷറിന് വേറൊരു പേരും കൂടി പറയുന്നുണ്ട്, റെഫറൻസ് പ്രഷർ എന്നാണ് പറയുന്നത്. സാധാരണയായിട്ട് ഈ റെഫറൻസ് പ്രഷറായിട്ട് നമ്മൾ എടുക്കുന്നത് സീ ലെവലാണ് എടുക്കുന്നത്. അതായത് സമുദ്രനിരപ്പിൻ്റെ ലെവലാണ് നമ്മൾ എന്തായിട്ട് എടുക്കുന്നത്, അവിടുത്തെ റെഫറൻസ് പ്രഷർ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയർ പ്രഷറായിട്ട് നമ്മൾ എടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അന്തരീക്ഷമർദ്ദം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അത് ഏത് രീതിയിൽ എന്ന് പറഞ്ഞാൽ ബാരോമീറ്ററിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അതായത് ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾ വെച്ചിട്ട് നമുക്ക് ഈ ഒരു അന്തരീക്ഷമർദ്ദത്തെ നമുക്ക് എന്ത് ചെയ്യാം, കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാം. അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ
ഒരു മെർക്കുറി, അതായത് ഒരു ട്യൂബിലെ മെർക്കുറിൻ്റെ ഹൈറ്റും വെയ്റ്റും കാരണം ആ ബാരോമീറ്ററിലുള്ള പ്രഷറിൽ പ്രഷറ് നമുക്ക് എന്ത് ചെയ്യുക, റീഡ് ചെയ്തെടുക്കുക. ആ രീതിയിൽ നമുക്ക് എന്ത് വായിച്ചെടുക്ക കാൽക്കുലേറ്റ് ചെയ്യുക, ഈ അറ്റ്മോസ്ഫിയർ പ്രഷർ നമുക്ക് എന്ത് ചെയ്യാം, കാൽക്കുലേറ്റ് ചെയ്യാം. അന്തരീക്ഷമർദ്ദം കാണാനുള്ള ഇക്വേഷനാണ് നെക്സ്റ്റ് വരുന്നത്. അറ്റ്മോസ്ഫിയർ പ്രഷർ ഇസ് ഈക്വൽ ടു റോ ഇൻറ്റു ജി ഇൻറ്റു എച്ച് ആണ് വരുന്നത്. അതിൽ റോ എന്ന് പറഞ്ഞാൽ ഡെൻസിറ്റി ഓഫ് മെർക്കുറി ആണ്. മെർക്കുറിൻ്റെ ഡെൻസിറ്റി എത്രയെന്ന് പറഞ്ഞാൽ 13,600 കിലോഗ്രാം പെർ എം ക്യൂബ് ആണ് വരുന്നത്. നെക്സ്റ്റ് ടേം വരുന്നത് ജി ആണ്. ജി എന്ന് പറഞ്ഞാൽ എന്താ, അക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ്. ഇത് സാധാരണ ആയിട്ട് എത്രയാണ് നമ്മൾ ഉള്ളത്, 9.81 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. നെക്സ്റ്റ് എച്ച് ആണ് വരുന്നത്, അതായത് മെർക്കുറിൻ്റെ ഹൈറ്റ്. നമ്മൾ സാധാരണ മെർക്കുറിൻ്റെ ഹൈറ്റ് നോർമലായിട്ട് സീ ലെവൽ വെച്ചിട്ട് നമ്മൾ എടുക്കുന്നത് 760 mm ആണ് എടുക്കുന്നത്. ഈ വാല്യൂ ഒക്കെ നമുക്ക് എന്ത് ചെയ്യുക, മുകളിൽ തന്നിട്ടുള്ള ആ ഒരു ഇക്വേഷനിൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, അതിൽ കൊടുക്കുക. അപ്പോൾ എങ്ങനെ വരും, അറ്റ്മോസ്ഫിയർ പ്രഷർ ഇസ് ഈക്വൽ ടു റോ എന്നുള്ളിടത്ത് 13,600 കൊടുക്കുക, ഇൻറ്റു ജി എന്നുള്ളിടത്ത് 9.81 ഇൻറ്റു എത്രയാണ് വരുന്നത്, ഹൈറ്റ് എന്ന് പറഞ്ഞത് 0.76 കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും വാല്യൂ, നമുക്കൊരു ന്യൂട്ടൺ പെർ എം സ്ക്വയറിൽ ഒരു വാല്യൂ കിട്ടും. അതിനെ നമ്മൾ എന്ത് ചെയ്യുക, ബാറാക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് പറഞ്ഞാൽ എത്രയാണ് വരുന്നത്, 1 bar എന്നായിരിക്കും വരിക. നമ്മൾ എടുക്കുന്നത് 1 bar ആയിട്ടായിരിക്കും എടുക്കുക. അബ്സല്യൂട്ട് ആൻഡ് ഗേജ് പ്രഷറാണ് ഇനി പറയുന്നത്. അതായത് അറ്റ്മോസ്ഫിയർ പ്രഷർ, അബ്സല്യൂട്ട് ആൻഡ് ഗേജ് പ്രഷർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ് പറയുന്നത്. അതിൽ അബ്സല്യൂട്ട് പ്രഷർ കാണാനുള്ള ഇക്വേഷന്, അബ്സല്യൂട്ട് പ്രഷർ ഇസ് ഈക്വൽ ടു ഗേജ് പ്രഷർ പ്ലസ് അറ്റ്മോസ്ഫിയർ പ്രഷർ ആണ് വരുന്നത്. നമ്മൾ ഈ ഫിഗറിൽ നമുക്ക് തന്നിട്ടുണ്ട് ഓരോന്നും. അതിൽ ഈക്വൽ ടു എന്ത് വരും, അബ്സല്യൂട്ട് പ്രഷർ ഇസ് ഈക്വൽ ടു ഗേജ് പ്രഷർ നമുക്ക് അറിയില്ല, പ്ലസ് അറ്റ്മോസ്ഫിയർ പ്രഷർ നമ്മൾ മുന്നേ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് എത്രയാണ്, 1.013 bar ആണ് വരുന്നത്. അതവിടെ അപ്ലൈ ചെയ്യുക, അപ്പോൾ എന്ത് കിട്ടും, 1 atmosphere പ്രഷർ എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു എത്ര വരുന്നത്, 76 cm ഓഫ് മെർക്കുറി, അതുപോലെ തന്നെ ഈക്വൽ ടു 33.91 feet ഓഫ് വാട്ടർ ആണ് വരുന്നത്. അപ്പോൾ എങ്ങനെ കൊടുക്കുക, ഈക്വൽ ടു 76 × 13.6 gm/cm² വരും. ഈക്വൽ ടു എന്ത് വരും, 76 × 13.6 × അതിനെ കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയറിലേക്ക് മാറ്റുമ്പോൾ 10⁻³ കൊടുക്കുക. അതുപോലെ തന്നെ അതിനെ ന്യൂട്ടൺ പെർ സെൻറ്റിമീറ്റർ സ്ക്വയറിലേക്ക് മാറ്റുമ്പോൾ 76 × 13.6 × 10⁻³ × 9.81 ന്യൂട്ടൺ പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് വരും. അങ്ങനെ ചെയ്യുമ്പോൾ ആൻസർ കിട്ടുന്നത് 10.13 ന്യൂട്ടൺ പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ, അതായത് 1.013 bar. അതായത് നമ്മൾ അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു 1.013 bar ആണെന്നുള്ളത്. അതുപോലെ തന്നെ 1 bar എന്ന് പറഞ്ഞാൽ 1000 m² ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എന്താണ്, 1 pascal എന്ന് പറഞ്ഞാൽ 1 newton per m² ആണ് വരുന്നത്. അതേ തന്നെ വരുന്നതാണ് 1 bar എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു 10⁵ pascal ഈക്വൽ ടു 10⁵ ന്യൂട്ടൺ പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ ഈക്വൽ ടു എന്ത് വരും, 10 newton per cm² എന്ന് വരും 1 bar എന്ന് പറഞ്ഞാൽ. അതുപോലെ അറ്റ്മോസ്ഫിയർ പ്രഷർ 1 bar ഇസ് ഈക്വൽ ടു 0.98693 അറ്റ്മോസ്ഫിയർ എന്ന് പറയും. 1 mA എന്ന് പറഞ്ഞാൽ 0.01 ന്യൂട്ടൺ പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ, അല്ലെങ്കിൽ എന്താണ്, 10⁻²⁺ ന്യൂട്ടൺ പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. പിന്നെ ഒരു അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് പറഞ്ഞാൽ, അതായത് FPS സിസ്റ്റം വെച്ചിട്ടാണെങ്കിൽ 14.7 lbs/in² ആയിരിക്കും വരിക. അതുപോലെ 1 atmosphere പ്രഷർ മെട്രിക് ആണെങ്കിൽ 1.0336 kg/cm² ആയിരിക്കും. അതുപോലെ മെട്രിക്കിൽ തന്നെ 1 atmosphere പ്രഷർ മെട്രിക്കിൽ തന്നെ എന്ത് വരും, ഡെയിൻ പെർ സെൻറ്റിമീറ്റർ സ്ക്വയർ ആകുമ്പോൾ 1.014 × 10⁻²⁰ സെൻറ്റിമീറ്റർ സ്ക്വയർ ആവും.